Hello friends, hello everyone. So we can today video like this. Agadam. Apin that video like ani kam ani ponnada. Or adi poli kurteda video ana. Kurteda cuttingum, adinte stitching ana. Namlad neck design ana main ayte kani kanada. Apuru variety model nengal dvare taikathar model ana namlad inda kani kam ani ponnada. Lavar ko depart istapadam. Itu punya korangnya celavel tena namuk taichad kam batietal lavaru. Namuk atyasham parataka pogam bat bom dam batietal lavaru model ana namlad inda taikam ani ponnada. Pengen channel lalu nak apa? Pernah ni berada material lalu dipalle. Nalaki madaki wajitin de. Nama normally sudah nak madaki wakonna palten. Nalaki madaki wajitin de. Pide nighty material lah. Ane puri paru peri material lalu kucu chodikin de. Apa bandar berke? Nama WhatsApp group le join je. Awan de ane. Ini berada jane measurement de kani kam. 18 jane jane berada shoulder nu bandit terdetil lade. Ini market kli point lalu nama kamol nu banditum 18 jane ane edikin de. Apa jangan berada 18 jari tercinde. Ini adalah nama ke chest measurement anda kurangkan dade. Apa, entri anda dengan le chest measurement itu muka, adi divide by 4 jaya. A measurement anda kami berada kurangkan dade. Apa, jangan berada pada nanar inci le mark ke tercinde. Adanya selesa 1 inci tayal tumbini menit itu berada kurut tercinde. Pada ru double XL size berada kurutte anda double XL anda barang berada dina kalau kurang mudi size kurut. Madah adi berada 46 inci ke chest size berada. Oru measurement lalu chain itu, kacau heavy itu lalu rakuk bandit itu chain itu kurtean. Ini mogalnya itu oru padanin jinjile itu pola waistline marke itu urutetende. Adu pola oru irwati onni jinjile hip line marke itu urutetende. Ini berita measurement yang kita makunna marke itu urka. Apa paler kumur confusion de, itra vale size lalu kurtean kita mungkin IT material ni kitto enallade. Apa mungkin apda kag kitto. Pini, saya ni pada waist saya ni 15 inci kurut terendah, alika 1 inci tayar tumbini mandi kuti terendah, aduh pola hipin de bagatte 15 inci le kurut terendah, 1 inci tayar tumbini mandi te add terendah. Ini, aduh pola, nama ke varshadkam. Ini tayar tu, nenggal side open la kurtian chain nenggal tayar tu adi vidin okite, aduh marke dikka, alika nama ni atas sheda pola, tena 1 inci kuti kurukka. Ibrada, saya ni pom side open illa ta modelan chain nade, aduh undi aduh pola, 1 airline shape le tayar tu ke varshadkan chain terendah. Api ini adalah nama kita kurteda markingnya berenda. Ini itu cutnya terukah. Apa yang saya berada front piece um back piece um itu macam mana saya cutnya terulat. Aduh pola, nenggal ini yur channel ada tanah visitin nenggal le, untuk subscribe itu terukah. Aduh pola, malah video stepan nenggal like ya nenggal. Pena nello doubt sakan nenggal komen dulu kurangkan sih ata. Apa jangan itu berada cutnya terukah na adin cehi nanti. Ini kita kerjakan variety itu lama model lana dengan neck cehi nanti. Apa itu kita canvas lana cehi nanti. Apa lalu kita coidi kerana canvas illa itu model le kita neck cehi am betul untuk coidi kena orang berpadu parent. Apa kita canvas illa neck cehi am pasah canvas na bagai ramu satu tuni nenggal extra tayatu vechite satu cutnya lalu tuni tayatu vechite cehi terukah. Pasah dene kalum beriti itu kita le canvas vechite cehi am nanti nello orang gude nanti itu beriti itu neck ikut. Padahal untuk anda main itu, kita canvas juga baikkan ada. Walaupun yang kita canvas tidak terbaran, anda engkau le, kita cahdana pergi ini, retail tanne, awal canvas itu bagaram, kerja katilal tu ni, cotton tu ni, angan tu ni material ni ada. Kita crepe, engkau kerja kain ni ada material ada diri. Kerja katilal material ada tu. Yang kita, kita ini canvas itu bagaram tu ni ada tahap tu bercuti. Orang nala side engkau engan yang shape berada, awal shape ni stitch ada tu. Anu wakiloda stitch aja itu, kami ke canvasnya pakarai use aja awalnya dana. Okay, apun jangan berada cutte dini selesa mana center marke itu terendah. Apun jangan berada canvasan de piece gel tu poli terendah. Apun kami tiga piece canvasan ada terendah. Apun dini measurements jangan untuk kani kami tera injan berenda nalah de. Apun dini length berenda 10 inch length allah piece terendah. Apun poli dini width berenda 8 inch ane. Apun poli de same measurement berenda 2 piece jangan berada terendah. Aduh, pola korang ni kalau terlalu lebih besar tu, nanti ni lengkung tu berenda 8 inchan. Aduh, pola ini deh, aduh, width berenda tu 15 inchan. Apa itu? Nian ni lalu tu ni lalu otot cerdikkan, ada je ini nade. Apa dah aduh pola lalu besar ni nian otot cerdik tu nende. Apa ni engkau pi otot cerdik ni pagar, malu tu ni bercuti, canvas sila nanti lalu tu ni bercuti, 4 side onde stitch aja dalam tamat. Ini nian dulu marking je yang pohon. Apa adi, nama kita berada 8 inci, anak, nama kita biji ada terendah itu. Ada, awal 8 inci, nama kita dinding length itu mana marke itu duka. Ini pola marke ada terendah. Ini dua point itu kalau anda yoji picit duka. Bersama, nama kita ini rum, pisalam, cedah duka. 8 inci le marke ada terendah.
അതുപോലെ ഈ രണ്ട് പോയിന്റുകൾ തമ്മിൽ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നത്, ഇതിൽ നമുക്ക് പിൻടെക്സ് ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പീസ് ആവശ്യമുള്ളത്. നമ്മൾ ഇതിൽ അര ഇഞ്ചിൽ നമ്മൾ ഈ ഒരു പീസ് കംപ്ലീറ്റ് മാർക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്, അതുപോലെ അര ഇഞ്ച് വീണ്ടും മാർക്ക് ചെയ്യുക. അങ്ങനെ കംപ്ലീറ്റ് ഈ ഒരു തുണിയിൽ നമ്മൾ ഫുള്ളായിട്ട് അര ഇഞ്ച് നമ്മളത് മാർക്ക് ചെയ്തെടുക്കുക. അതുപോലെ മറ്റേ പീസിലും ചെയ്തെടുക്കുക. പിന്നെ കണ്ടല്ലോ, ഇതുപോലെ ഞാൻ കംപ്ലീറ്റ് അര ഇഞ്ചിൽ ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മറ്റേ ക്യാൻവാസിൻ്റെ പീസിലും മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു പീസിലും നമ്മൾ ഒരു അര ഇഞ്ച് വിട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അര ഇഞ്ചിൻ്റെ വേണമെന്നില്ല, ഒരു ഇഞ്ച് വിട്ടിട്ട് നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ ഒന്നും കൂടി അടുത്തടുത്ത് പിൻഡെക്സ് ആയിരിക്കുമ്പോഴേക്കും ഒന്നും കൂടി ഭംഗി ഉണ്ടാവുക. അതുകൊണ്ടാണ് ഞാൻ അര ഇഞ്ചിൽ തന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് അര ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്തെടുക്കുക. ഇത് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. മറ്റുള്ള നമ്മൾ ചെരിച്ചിട്ടാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. ഇതുപോലെ താഴത്തേക്ക് വരച്ചെടുക്കുക. ഇപ്പോൾ കംപ്ലീറ്റ് നമ്മളിതിൽ ചെയ്തെടുക്കുക. അപ്പോൾ കണ്ടല്ലോ, ഞാനിപ്പോൾ കുറച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കംപ്ലീറ്റ് ഈ പീസിൽ നമുക്ക് ചെയ്തെടുക്കണം. ഇനി ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളതാണ് കാണിക്കുന്നത്. ഇത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ ലൈൻസ് ഇതുപോലെ പിടിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അധികം വീതിക്ക് സ്റ്റിച്ച് ചെയ്യരുത്, അതിൻ്റെ അടുത്തുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ഭംഗിയിൽ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാനത് കംപ്ലീറ്റ് ഈ ലൈൻസ് മുഴുവനും സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. അപ്പോൾ കണ്ടല്ലോ, നമ്മൾ കംപ്ലീറ്റ് ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒന്ന് അയേൺ ചെയ്തെടുക്കുക. എല്ലാ സ്റ്റിച്ചും ഒരേ സൈഡിലേക്ക് വരുന്ന രീതിയിൽ ഒന്ന് അയേൺ ചെയ്തെടുക്കുക കേട്ടോ. ഇനി എന്തെങ്കിലും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുന്ന സമയത്ത് പീസിന് എന്തെങ്കിലും വളവൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് റെഡിയാക്കി എടുക്കാം. ഇന്നിട്ട് ഇതുപോലെ ഒരു നൈറ്റിയുടെ നമ്മുടെ ആ ഒരു പീസ് ഞാനിവിടെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇതിൻ്റെ ഒരു സൈഡിൽ വെച്ചിട്ട് ഇതുപോലെ ഒരു പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ ഒരു സൈഡിൽ. അപ്പോൾ ഇത് ഏകദേശം 1.5 ഇഞ്ച് വീതി വരുന്ന പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിലും വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടല്ലോ, ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു പീസ് ഇതുപോലെ മറിച്ച് ബാക്കിലോട്ടേക്ക് നമ്മളിത് വെച്ചിട്ട് ഒന്നും കൂടി ഇതിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു പൈപ്പിംഗ് പോലെ നമുക്കിപ്പോൾ ഇത് ചെയ്തെടുക്കാം. ഈയൊരു പീസിൽ നമുക്ക് സെയിം രീതിയിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് സൈഡിലും ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇതും അതുപോലെ ഇരിക്കും, ഫ്രണ്ട് സൈഡ് ഇങ്ങനെ ഇരിക്കും. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ രണ്ട് പീസുകൾ തമ്മിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഈ രണ്ട് പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിനോട് ചേർത്തിട്ട് തന്നെ നമ്മൾ ഈ ഒരു പീസും കറക്റ്റിലായി വെച്ച് കൊടുക്കുക. എന്നിട്ടിവിടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടല്ലോ, ഞാനിവിടെ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എക്സ്ട്രാ വരുന്ന പോർഷനൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. രണ്ട് സൈഡിൽ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഇനി ഞാനൊരു ലേസ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നൈറ്റിയിലേക്ക് നമ്മുടെ കുർത്തയിലേക്ക് മാച്ചായിട്ട് വരുന്നൊരു പീസ് നമുക്ക് ഇതിൽ ഇവിടെ സെൻറ്ററിലായിട്ട് ആദ്യം വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സൈഡ് നമുക്കൊന്ന് മടക്കി തയ്ച്ചു കൊടുക്കണം. ഒരു അര ഇഞ്ചോളം നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് വെച്ചിട്ട് ഇതുപോലെ മടക്കിയിട്ട് മൂന്ന് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു പീസിനെ നമ്മുടെ കുർത്തയിൽ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ മൂന്ന് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ടിൻ്റെയും സെൻറ്ററുകൾ ഒരുമിച്ച് വരുന്ന രീതിയിൽ വെക്കുക. എന്നിട്ടൊന്നും കൂടി മുകളിലൊന്ന് ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ കണ്ടല്ലോ, ഞാനിവിടെ അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഈ സെൻറ്ററിൽ നമ്മളിപ്പോൾ ഓപ്പൺ ആയിട്ടാണ് കിടക്കുന്നത്. ആ ഒരു പോർഷൻ നമുക്ക് അതിൻ്റെ മുകളിൽ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ആ ലേസിൻ്റെ അതേ ബാക്കി പീസ് ഞാനിതാ ഇതിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. മൂന്ന് സൈഡിലും കറക്റ്റായി വെച്ച് കൊടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ മൂന്ന് സൈഡിലൊക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനിയാണ് നമ്മളിതിൽ നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതുപോലെ രണ്ടാക്കി മടക്കി കൊടുക്കുക കറക്റ്റായിട്ട്. എന്നിട്ടിതിൽ നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നെക്കിൻ്റെ മെഷർമെൻറ്റ്സൊക്കെ അത് ഇതിലൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നല്ല ഭംഗിയുള്ള കുർത്തയുടെ നെക്കാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഇപ്പോൾ ഒരുപാട് പേര് നമ്മളുടെ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു നെക്ക് ഡിസൈന് ചോദിച്ചിട്ട് കുർത്തക്കൊക്കെ പറ്റിയിട്ടുള്ള. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ളൊരു മോഡലാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. 4 ഇഞ്ചാണ് ഞാൻ നെക്ക് എടുത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇറക്കം ഞാനിവിടെ 5.5 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊരു റൗണ്ട് ഷേപ്പിലാണ് വരച്ചു കൊടുക്കുന്നത്.
റൗണ്ട് ഷേപ്പ് വരച്ചിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നെക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നെക്കിൽ നമുക്ക് പൈപ്പിംഗ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ള പോലെ തന്നെ നമ്മൾ ഈ ഒരു കുർത്തയുടെ പീസ് വെച്ചിട്ട് തന്നെയാണ് ഇതിൽ പൈപ്പിംഗ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനത് അതുപോലെ ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീസ് നമുക്കിതിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ ചെറിയ പീസാണ്. അപ്പോൾ ഒന്ന് രണ്ട് ക്രോസ് പീസുകൾ ഇതുപോലെ കൂട്ടി വെച്ചിട്ട് നമുക്ക് അല്പം വലിപ്പമുള്ള പീസാക്കിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ക്രോസ് പീസുകൾ യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു സൈഡൊന്ന് മടക്കി തയ്ച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിവിടുത്തെ ഒരു സൈഡ് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു സൈഡ് ഇതുപോലെ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു ക്രോസ് പീസ് 1.5 ഇഞ്ച് വീതി വരുന്ന പീസാണ് കേട്ടോ. ഇനി ഇവിടെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ ഒരു പീസ് നമ്മൾ ഇതാ ബാക്ക് സൈഡിലോട്ടേക്ക് മറിച്ചിട്ട് അതിന് മുകളിലൂടെ ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു പൈപ്പിങ്ങിൻ്റെ അടുത്തൂടെ വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പൈപ്പിങ്ങിൻ്റെ മുകളിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ട കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ നമ്മളിത് നെക്ക് കംപ്ലീറ്റ് ആക്കി ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കി ചെയ്യുന്ന പോലെ തന്നെ ബാക്ക് പീസ് യോജിപ്പിച്ചെടുക്കാം, സ്ലീവ് കൊടുക്കാം, അടിവശം മടക്കി തയ്ച്ചു കൊടുക്കൊക്കെ നിങ്ങൾ എല്ലാം ചെയ്യുന്ന പോലെ തന്നെ ചെയ്യാം. അപ്പോൾ ഞാനത് ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, കാരണം നമ്മൾ എല്ലാ വീഡിയോയിലും കാണിക്കുന്നതാണ്, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. താങ്ക്.